ഫൈറ്റ് സീനിൽ ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒത്തിരി ആക്സിഡന്റ് ഉണ്ട്, ഒരുപാട് ആക്സിഡന്റ് ഉണ്ട്. അത് ശരിക്കും നമുക്ക് ഓർത്തു വെക്കാവുന്ന ഒരു ആക്സിഡന്റ് ഏതായിരിക്കും? നമ്മൾ കുറച്ച് നാളത്തേക്ക് വിശ്രമിക്കേണ്ട ഒരു ആക്സിഡന്റ് ഏതായിരിക്കും? അത് ഞാൻ എനിക്ക് തോന്നുന്നു ദൗത്യത്തിന്റെ തെലുങ്ക് വേഷം ചെയ്യുമ്പോൾ ഒരു 50 അടി പൊക്കത്തിൽ നിന്ന് ചാടണമായിരുന്നു. ഓ, ഗണ്ണും പിടിച്ചിട്ട് പാറയുടെ മുകളിൽ നിന്ന് ചാടുന്നു. അപ്പം അന്നത്തെ ഇന്നത്തെ പോലെ എയർ ബാഗും പരിപാടികളും ഒന്നുമില്ല. അന്നൊരു ചെറിയ നെറ്റ് അവരിങ്ങനെ വലിച്ചു പിടിച്ചിരിക്കും. അത് ആ ഇത് ഒരു 10 സ്ക്വയർ ഫീറ്റ് അറൗണ്ട് ഉള്ള അല്ല, അത് ചാടി എന്നെ ഇവിടെ സമ്മതിക്കാനില്ല. അത് വേണ്ടെന്ന് പറഞ്ഞാൽ പോരെ, ഡ്യൂപ്പിട്ട് ചാടിക്കോളൂ. പക്ഷെ അവരത് വലിച്ചു പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ആ സ്റ്റാഗിങ് ഈ എഫക്റ്റ് അങ്ങ് പോയി. ഞാൻ അതേ വീണ് തെറിച്ച് പുറത്ത് വീണു. തെറിച്ച് വീണ് വെച്ച് നല്ലൊരു ആക്സിഡന്റ് ആയിരുന്നു. പിന്നെ മരണക്കണ്ടി ബൈക്ക് ഓടിച്ചപ്പോൾ ഫസ്റ്റ് ടൈം ഓടിച്ചപ്പോൾ കണ്ണ് കാണാമായിരുന്നു, കണ്ണ് കാണാമായിരുന്നു. അങ്ങനെ താഴെ പെട്ടെന്ന് ഞാൻ ലാൻഡിൽ താഴെ ഇട്ടിട്ട് വന്ന് ബൈക്ക് വിട്ടിട്ട് തല കൈവച്ചിരുന്നു. തലയിലോട്ട് വീണില്ല ഭാഗ്യത്തിന് ബൈക്ക്. അപ്പം അന്നേരം ചോദിച്ചു ഇനിയും ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പം കംപ്ലീറ്റ് ചെയ്യണ്ടേ? പിന്നെ കുറച്ച് സ്പീഡ് കുറച്ച് ചെയ്ത് അങ്ങനെ ഒപ്പിച്ചെടുത്തു. പിന്നെ പല ആക്സിഡൻറ്റുകളും അങ്ങനെ പറ്റിയിട്ടുണ്ട്. പിന്നെ മോഹൻലാൽ എന്നെ ഇങ്ങനെ ഗ്ലാസ്സിലെടുത്ത് അടിക്കുന്ന ഒരു സാധനമുണ്ട്, മൂന്നാം മുറിക്ക് സമ്മർ സോൾട്ട് ചെയ്തിട്ട് ബാക്കി വന്ന് വീഴണം. അപ്പോൾ അത് നമ്മൾ ചെയ്യണം. അത് ലാലിങ്ങനെ ഒരു ആക്ഷൻ കൊടുക്കത്തേ ഉള്ളൂ. രണ്ടുപേരോട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബാലൻസ് പോകും. അതും കുറച്ചൊക്കെ ഗ്ലാസ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടി കയറി. അന്നത്തെ ഗ്ലാസ്സൊക്കെ എന്നാ ഗ്ലാസ്സാണ് നമുക്ക് തന്നെ അറിയുന്നില്ല. ഇപ്പൊ ഒത്തിരി സേഫ്റ്റി മെഷേഴ്സ് ആയിപ്പോയി. എനി ആക്ഷൻ ഇപ്പൊ ചുമ്മാ ഒരു ഒന്ന് ജമ്പ് ചെയ്ത് പഞ്ച് ചെയ്യണമെങ്കിൽ, നമ്മൾ സ്ലിപ്പ് ചെയ്ത് പുറകോട്ട് വീണ് കഴിഞ്ഞാൽ അത് വെരി ഡേഞ്ചറസ്. ബൈക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എല്ലാ ആക്ഷനും ഡയലോഗ് പോലല്ല, ഇറ്റ്സ് വെരി ഡേഞ്ചറസ്. ഡയലോഗ് തെറ്റി നമുക്ക് മാറ്റിയെടുക്കാം, പക്ഷെ ആക്ഷൻ തെറ്റിക്കഴിഞ്ഞ് ഇടിയും കൊണ്ടല്ല, ഇടി കിട്ടിക്കഴിഞ്ഞിട്ട് അവർക്ക് അതെ, അതാണ് അതിൻ്റെ കറക്റ്റ് ടെക്നിക്. പുള്ളി എന്നെ പിടിച്ച് ഇങ്ങനെ ഇടുകയാണെങ്കിൽ എൻ്റെ ബാലൻസ് പോവും, പുള്ളിയുടെ ബാലൻസ് പോവും. ഒരു ടെക്നിക്കുണ്ട് എല്ലാത്തിനും, അത് ആ വഴിക്കാണ് ഈ ബാബുചേട്ടൻ അഭിനയിക്കുമ്പോൾ സ്റ്റണ്ട് മാസ്റ്റർ ഉണ്ടല്ലോ. ഉണ്ട് തീർച്ചയായിട്ടും. അപ്പം അവരുമായിട്ട് ബാബുചേട്ടൻ കുറേ സിനിമകൾ ചെയ്ത് വരുമ്പോൾ ഭയങ്കര എക്സ്പീരിയൻസിലേക്ക് വീണ്ടും വീണ്ടും പോവാണ്. കരാട്ടയും ഒക്കെ ഉള്ളതാണല്ലോ. അപ്പം ഈ സ്റ്റണ്ട് മാസ്റ്ററുമായിട്ട് നമ്മൾ എങ്ങനെയായിരിക്കും ഒരു ടൈ അപ്പ് ഉണ്ടാക്കുക? നമ്മൾ ഞാൻ ഇത് ചെയ്താക്കാം സ്റ്റണ്ട് മാസ്റ്റർ വന്നപ്പോൾ നമ്മൾ സ്റ്റണ്ട് പഠിപ്പിക്കുകയാണല്ലോ. പറയുകയാണ് ബാബു ഇത് ഇന്ന് ഈ രീതിക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതുണ്ടല്ലോ, ആ രീതിക്ക് ചെയ്താൽ അത് അത്ര ഫലമാവോ അല്ലെങ്കിൽ അത് ഒരു ആക്സിഡന്റിലേക്ക് പോവോ, അത്ര സംസാരമൊക്കെ ഉണ്ടാവുമോ നിങ്ങൾ? പിന്നെ തീർച്ചയായിട്ടും ഒരു ടീം വർക്ക് ആയിട്ട് ഉണ്ടാവും. പിന്നെ ഒരു പരിധി കഴിഞ്ഞ് ഞാൻ ഇടപെടാറില്ല, കാരണം അവർക്കൊരു അവരുടേതായ രീതികളൊക്കെ ഉണ്ടല്ലോ. സജഷൻസ് പറയും, മിക്കവാറും സജഷൻസ് ഒക്കെ അവർ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ അവർക്ക് അവരുടേതായ വിഷനുണ്ടല്ലോ, കാഴ്ചപ്പാടുണ്ടല്ലോ. അപ്പം അത് കവർ ചെയ്ത് ഞാൻ അങ്ങനെ പോകാറില്ല.